ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഈ ക്രേപ്പ് ഷിഫോണിൽ വന്നിരിക്കുന്ന ഒരു ഫ്രോക്ക് കുർത്തിയാണ്. ഞാൻ ഈ വിയർ ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. നല്ലൊരു ഫ്രോക്ക് കുർത്തിയാണ്. ഫ്രോക്കായിട്ടും നമുക്ക് കുർത്തിയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു എലഗന്റ് കളർ, നല്ല ഇംഗ്ലീഷ് പിങ്ക് കളറിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ നല്ല എലഗന്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. നോക്കി ഇതിന്റെ യോക്ക് പോർഷൻ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതിന്റെ നല്ല ഭംഗിയുള്ള മിഷൻ എംബ്രോയിഡറി ആണ്. ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡിൽ കൊടുത്തിരിക്കുന്ന മിഷൻ എംബ്രോയിഡറി ആണ്. അതുപോലെ തന്നെ ഇതിന്റെ താഴേക്ക് ബോക്സ് പ്ലീറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് നല്ല ലൂസ് ഫിറ്റ് ആയിട്ടൊക്കെ ഇത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. 3/4 സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഈ ഒറ്റ ഒരു ഷെയ്ഡിൽ മാത്രമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ സൈസസ് മീഡിയം ടു XXL വരെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 899 മാത്രമാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുക.